നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ട്യൂബ് ലൈറ്റ് LED ട്യൂബ് ലൈറ്റിനകത്തൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇപ്പൊ കാണുന്നത്. കുറെ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേ ഇതിങ്ങനെ മിന്നി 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 നിൽക്കാൻ തുടങ്ങും. കുറച്ചു നേരം ചിലപ്പം നമ്മൾ ഓൺ ചെയ്യുമ്പോൾ കത്തി കിടക്കും, അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ മിന്നി മിന്നി അത് നമുക്ക് ശരിക്കും അതൊരു വലിയ ഇറിറ്റേഷൻ ആയിട്ട് മാറും. ഈ ഒരു സമയത്ത് എല്ലാവരും ഇത് കളയാറാണ് പതിവ്. പക്ഷെ ഈ ഒരു സമയത്ത് ഇതിനെ എങ്ങനെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ LED അഴിച്ച് നമുക്ക് എടുക്കണം കേട്ടോ. ഇതിന്റെ പാനൽ ഇളക്കി അതിനകത്തു നിന്നുള്ള സ്ട്രിപ്പ് നമുക്ക് വെളിയിലെടുക്കണം. അപ്പൊ അത് ശരിക്കും ഇതിനകത്ത് സ്ക്രൂ ഒന്നുമില്ല. അപ്പൊ അത് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ചെറിയ ഒരു ചെറിയ ടൈപ്പ് അടപ്പിൽ ഇങ്ങനെ ഇതുപോലൊരു സെറ്റപ്പാണ് ഇതിലുള്ളത്. അതിൽ നമ്മളിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ് ഒരു ചെറിയ നോച്ചിൽ. അപ്പം അതിന് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് തുറന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സൈഡിൽ നിന്ന് അത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ആദ്യമേ ഞാനിപ്പോ ഇതിനകത്തൊരു ഹോൾഡറിൽ കണക്ട് ചെയ്യാൻ കണക്കാക്കിയിട്ടാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. ബൾബ് ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യാനാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്കിനി റിമൂവ് ചെയ്യണം ആദ്യം. കാരണം ഇത് നമ്മൾ സ്ട്രിപ്പ് ഇളക്കി എടുക്കുമ്പോൾ ഈ വയർ നമുക്ക് അകത്തേക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതുപോലെ എന്തെങ്കിലും പ്ലഗോ അല്ലെങ്കിൽ ഇങ്ങനെ ഹോൾഡറിന്റെ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം അത് റിമൂവ് ചെയ്യാം. ഇനി ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ വയറൊക്കെ ഫ്രീ ആക്കി. അപ്പം ഇത് നമ്മൾ LED സ്ട്രിപ്പ് ഇളക്കി എടുക്കുമ്പോൾ ഈ വയറിന്റെ നീളമില്ലാത്തതുകൊണ്ട് ഇതങ്ങ് അകത്തേക്ക് കയറി. പിന്നെ തിരിച്ച് ഇതിനെ പുറത്തേക്ക് എടുക്കലെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആ വയറിന്റെ അറ്റത്ത് നമ്മളിങ്ങനെ കൂട്ടി കെട്ടിയിട്ട് അതിൽ നമ്മളൊരു നൂല് കെട്ടിയിട്ടിരിക്കും. കാരണം അപ്പം പിന്നെ ഇതിങ്ങനെ അകത്ത് കയറി പോയാലും നമ്മൾക്ക് ഈ നൂലിൽ പിടിച്ച് വലിച്ച് ഇതിനെ വെളിയിലേക്ക് എടുക്കാം. അപ്പം ശരിക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ് ഇത് വയർ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ട്യൂബ് ലൈറ്റിനൊന്നും വയറിന് അധികം നീളം ഉണ്ടാകത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇത് കണക്ട് ചെയ്യുന്നത് ഈ ബൾബിന്റെ ഹോൾഡറിലോ അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒക്കെ വളരെ അടുത്തായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ട്യൂബ് ലൈറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളൊന്നും ഇതിങ്ങനെ വളരെ നീളത്തിൽ ഉണ്ടാക്കത്തില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മളിത് ഇളക്കി എടുക്കുവാണല്ലോ. അപ്പൊ ഇളക്കി എടുക്കുമ്പോൾ ഈ വയർ അകത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് വലിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള രീതിക്ക് ഒരു നൂല് ആദ്യമേ കെട്ടി ഇട്ടിട്ട് അതിനെ ഊരിയെടുക്കുന്നതാണ് നല്ലത്. ഇനി അത് ഊരിയെടുക്കാനായിട്ട് ആദ്യമേ ഈ വയർ ഇതിനകത്ത് ഒരു ലോക്ക് പോലുണ്ട്. ആ ലോക്ക് നമ്മൾ ഇളക്കിയെടുക്കണം. പിന്നെ ഈ രണ്ട് ലോക്കാണ്. ഈ ലോക്ക് നമ്മൾ അതിന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ മതി വരും. പിന്നെ അധികം ബലം കൊടുക്കാതിരിക്കുക. കാരണം ഇത് അത്രയ്ക്കും ബലത്തിലുള്ള, കാരണം ട്യൂബ് ലൈറ്റ് ഭയങ്കര വെയിറ്റ് കുറഞ്ഞ സാധനമാണ്. അപ്പോൾ അധികം ബലം കൊടുത്താൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മളത് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ ആ ക്ലിപ്പ് ഇളവി വരും. അധികം ബലത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അതിങ്ങനെ ഇളവി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ട്യൂബ് ലൈറ്റിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സാധനമായിരിക്കും അതിരിക്കുക. നമ്മൾ തീരെ ലോക്കലാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രിപ്പ് അതിൽ നിന്ന് ഇളവി വരും. ക്വാളിറ്റി കൂടിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ ഒരു അലൂമിനിയം ഫ്രെയിമിനകത്തായിരിക്കും അതിരിക്കുക. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇങ്ങനത്തെ തന്നെ ആ ട്യൂബ് ലൈറ്റിന്റെ സ്ട്രിപ്പ് കാണാൻ പറ്റും. അപ്പം ഇത് ഇളക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഈ വയറിലിരിക്കുന്ന ആ ലോക്കും കൂടെ നമ്മൾ ഇളക്കണം. അപ്പം വയറിലിരിക്കുന്ന ലോക്ക് നമ്മൾ ഇളക്കാണ്. ആ വയറിലിരിക്കുന്ന ലോക്ക് ഇളക്കിയിട്ട് ശകലം ബുദ്ധിമുട്ടാണിത്. കാരണം കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പൈ ഇളവി വരും. അധികം ബലം കൊടുത്ത് പൊട്ടിക്കരുത്. അപ്പൊ നമ്മളിത് ഇളക്കിയെടുക്കാണ്. നമ്മൾ ആ ലോക്ക് ഇളക്കിയെടുത്തു. ഇനി അത് ഇളക്കിയെടുത്തിട്ട് ഈ വയറിനെ നമുക്ക് തിരിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റണം. അപ്പം അത് ചെയ്യാൻ വേണ്ടി പോവാണ്. വയറിനെ ഉള്ളിലേക്ക് കയറ്റാനായിട്ട് അവിടെ ഞാൻ പറഞ്ഞു വലിയ ബലം കൊടുക്കരുത്. പയ്യെ അത് അകത്തേക്ക് കയറ്റിയതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് അങ്ങ് വലിച്ചാൽ മതി. ഒരു സൈഡിൽ നിന്ന് വലിക്കുമ്പോൾ തന്നെ ആ സ്ട്രിപ്പ് അങ്ങ് ഇളവി വരും. അപ്പോൾ സ്ട്രിപ്പിനെ നമുക്ക് ഇളക്കി എടുക്കണം വെളിയിലോട്ട്. ആ വയറിൽ പിടിച്ച് വലിക്കരുത്. രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ച് വലിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അകത്തുനിന്ന് ആ വയർ തള്ളിക്കൊടുത്തോണ്ടേ ഇരിക്കണം വെളിയിലിരിക്കുന്നത്. അതിന് അധികം ബലം ഉണ്ടാകത്തില്ല. നമ്മൾ സൂക്ഷിച്ച് അതിങ്ങനെ ഇളക്കി എടുക്കാം. ഇത് ഈ കാണുന്ന പാടൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിങ്ങനെ വലിച്ച് ഇളക്കിയെടുക്കാം. സോ ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഇതിന്റെ ഡ്രൈവർ കാണാൻ പറ്റും. നമുക്ക് ആവശ്യം വേണ്ടത് ഈ ഡ്രൈവറിന്റെ ആ ഒരു സർക്യൂട്ട് ബോർഡാണ് നമുക്ക് ആവശ്യം. അപ്പൊ ഈ ഡ്രൈവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പരിപാടികൾ കാണിച്ചത്. ഞാനിപ്പോൾ LED ട്യൂബ് ലൈറ്റ് മൊത്തത്തിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ നൂല് അവിടെ തന്നെ ഇരിപ്പുണ്ട്. തിരിച്ച് വെക്കാൻ അത് എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മളിപ്പം അതിന്റെ സർക്യൂട്ട് ബോർഡ് ഇറക്കിയെടുത്തു. നമുക്കിതിൽ ഈ സർക്യൂട്ട് ബോർഡ് ഇത് അതിന്റെ ഡ്രൈവറാണ്. LED ആ ട്യൂബ് ലൈറ്റ് സ്ട്രിപ്പിന്റെ ഡ്രൈവറാണ്. അപ്പൊ നമുക്ക് അറിയാലോ ഈ LED എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ 230 വോൾട്ടിൽ വർക്ക് ചെയ്യില്ല. പവർ കുറഞ്ഞതാണ്. അപ്പം ആ ഒരു ലെവലിലേക്ക് വോൾട്ടേജിനെ താത്താനും പിന്നെ നമ്മൾ 3 LEDs വച്ചിട്ടുണ്ട്. അപ്പൊ കറണ്ട് ലിമിറ്റ് ചെയ്യാനും പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒരു ഡ്രൈവർ ഉപയോഗിക്കാറുണ്ട് എല്ലാ സർക്യൂട്ടിലും. സോ അപ്പോൾ ഈ ഡ്രൈവർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാം 2 കപ്പാസിറ്ററുകൾ കാണാനായിട്ട് സാധിക്കും. കാരണം AC കറണ്ട് ആണല്ലോ, അത് DC ആക്കാനായിട്ട് ഒരു റെക്ടിഫയർ സർക്യൂട്ട് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്മൂത്തനിങ് ചെയ്യാനായിട്ട് ഒരു ഡയോഡും ഉണ്ടാവും, ഇതുപോലെ 2 കപ്പാസിറ്റേഴ്സും ഉണ്ടാവും. അപ്പോൾ ഈ ഫ്ലിക്കറിംഗ് എന്ന് പറയുന്ന പ്രോബ്ലം ഇല്ല, ഇത് വരാൻ കാരണം പ്രധാനമായിട്ട് ഈ കപ്പാസിറ്ററുകളുടെ പ്രശ്നമാവാനാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ കപ്പാസിറ്റർ ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കപ്പാസിറ്ററിനെ ഡിസ്ചാർജ് ചെയ്യും. ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ആ കപ്പാസിറ്ററിന്റെ 2 കാലും തമ്മിൽ ഷോർട്ട് ചെയ്യാം. 2 കാലും ഷോർട്ട് ചെയ്തിട്ട് കണ്ടക്ടിങ് മെറ്റീരിയൽ എന്തെങ്കിലും ഒരു വയർ വെച്ചിട്ടോ അല്ലെങ്കിൽ മൾട്ടിമീറ്ററിന്റെ പ്രോബ് വെച്ചിട്ടോ അതിനൊന്ന് ഷോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് അത് ഡിസ്ചാർജ് ആവും. ഡിസ്ചാർജ് ആയി കഴിഞ്ഞതിന് ശേഷം മൾട്ടിമീഡിയ കണ്ടിന്യൂറ്റിയിൽ ഇട്ടിട്ട് അതിന്റെ ഒന്ന് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം, കപ്പാസിറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ. അപ്പം കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. ഡിസ്ചാർജ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ആ കപ്പാസിറ്റർ ഇപ്പോൾ ഒരു സൈഡിൽ ഇരിക്കുന്ന കപ്പാസിറ്റർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അതിൽ ഇനിയും കപ്പാസിറ്ററുകളുണ്ട്. നമുക്കിനി അടുത്ത 3 കപ്പാസിറ്റർ ഉള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു 2 കപ്പാസിറ്റർ കൂടെ ഉണ്ട്. ആ കപ്പാസിറ്റർ ഇതുപോലെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നു ആദ്യം, എന്നിട്ട് നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുകയാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഒരു കപ്പാസിറ്റർ ആ ചെറിയ ട്രാൻസ്ഫോമറിന്റെ ഇടയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ചെക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. ശരിക്കും ഞാൻ ഇതെല്ലാം കൂടെ ഒരു കയ്യിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 കൈയും ഫ്രീ ആക്കി വെച്ചിട്ട് ചെയ്യാം. അപ്പം ആ കപ്പാസിറ്റർ വർക്കിംഗ് ആണ്, അതും വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. പിന്നെ നമുക്ക് മൂന്നാമത്തെ ആ വലിയ കപ്പാസിറ്ററും കൂടെ നമുക്ക് നോക്കണം. ആ വലിയ കപ്പാസിറ്റർ, ഈ വലിയ കപ്പാസിറ്റർ ആദ്യം തന്നെ ഷോർട്ട് ചെയ്യാണ്. ഷോർട്ട് ചെയ്തു, ഡിസ്ചാർജ് ആയി. ഡിസ്ചാർജ് ആയതിന് ശേഷം അത് ചെക്ക് ചെയ്ത് നോക്കുക കപ്പാസിറ്റർ വർക്കിംഗ് ആണോ എന്നുള്ളത്. അപ്പോൾ കപ്പാസിറ്റർ ചെക്ക് ചെയ്തപ്പോൾ കണ്ടോ വർക്കിംഗ് അല്ല, അത് ഓപ്പൺ ആണ്, കപ്പാസിറ്റർ ഡാമേജ് ആണ്. അപ്പം നമ്മുടെ ആ ഒരു ഫ്ലിക്കറിങ് വരുന്നതിന്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ ഒരു കപ്പാസിറ്റർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമുക്കിനി ആ കപ്പാസിറ്റർ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. മാറ്റിയിടുമ്പോൾ ഇത് വർക്ക് ചെയ്യില്ലയോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് പുതിയ കപ്പാസിറ്റർ മേടിച്ചിട്ടുണ്ട്. അപ്പം കപ്പാസിറ്റർ വാങ്ങിക്കുമ്പോൾ അതിനകത്തുള്ള അതേ വാല്യൂവിലുള്ള കപ്പാസിറ്റർ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വാല്യൂ നോക്കിയാൽ മതി. ചിലപ്പോൾ അതിലിരിക്കുന്ന കപ്പാസിറ്ററിന്റെ വലിപ്പം കൂടുതൽ, നീളം കൂടുതലൊക്കെ കാണും. നമ്മൾ മേടിക്കുന്ന ചിലപ്പോൾ അതിലും ചെറുതൊക്കെ ആയിരിക്കും. അത് വിഷയമുള്ളതല്ല. നമ്മൾ അതിൻ്റെ അകത്തൊരു വാല്യൂ, ഒരു വോൾട്ടേജ് വാല്യൂ ഉണ്ട്, അതിനകത്തൊരു കപ്പാസിറ്റൻസ് വാല്യൂ ഉണ്ട്. അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതിന്റെ ലെഗൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. സോൾഡറിങ് ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലെഗ്സ് ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കുന്ന കപ്പാസിറ്ററിനെ നമ്മൾ ഡീസോൾഡർ ചെയ്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്താൽ പറ്റത്തില്ല. അപ്പം നമ്മളതൊരു ഡീസോൾഡറിങ് ചെയ്തിട്ട് വേണം അതിനെ ഇളക്കിയെടുക്കാൻ. അപ്പം നമുക്ക് അതിന് വേണ്ടി ഡീസോൾഡറിങ് പമ്പ് പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാം. ഇപ്പം തൽക്കാലം അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് സോൾഡറിങ് ആയെന്ന് വെച്ച് തന്നെ ഇതിനെ ഇളക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു കപ്പാസിറ്റർ നല്ല ചൂടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് അതുപോലുള്ള പ്ലെയറൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഇളക്കിയെടുക്കാം. ആ സർക്യൂട്ട് ബോർഡ് അധികം വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ബോർഡല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം അതിനെ. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും പ്ലെയറോ നോസ് പ്ലെയറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് സോൾഡറിങ് ആണ് ഉപയോഗിച്ച് നമുക്ക് ഈ കപ്പാസിറ്ററിനെ ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ കപ്പാസിറ്ററിൻ്റെ ലെഗ്സ് ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ അവൈലബിൾ റിസോഴ്സ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്താ ഇങ്ങനെ ഇളക്കിയെടുക്കാം. അതിനിടയ്ക്ക് ഇലക്ട്രോണിക്സ് പഠിക്കാൻ ഒരാൾ അതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അമ്മ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പുള്ളി ഈ പ്രായത്തിലെ ഇലക്ട്രോണിക്സ് പഠിക്കാനുള്ളൊരു താല്പര്യവുമായി വന്ന് നിൽക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ കപ്പാസിറ്റർ ഇളക്കിയെടുക്കുകയാണ്. ഇപ്പം കപ്പാസിറ്റർ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ആ കമ്പോണന്റ് എന്തായാലും ഡാമേജ് ആയതാണല്ലോ. അപ്പൊ ആ കമ്പോണന്റിന് എന്തെങ്കിലും പറ്റിയാൽ കുഴപ്പമില്ല, എന്തായാലും ഡാമേജ് ആയി നമുക്ക് കളയാനുള്ളതാണ്. പക്ഷെ അത് ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ സർക്യൂട്ട് ബോർഡിലെ പ്രിന്റ് ഇളകി പോകാതിരിക്കാൻ നോക്കാം. നമ്മൾ ഒരുപാട് നേരം സോൾഡറിങ് അങ്ങനെയൊക്കെ വെച്ച് അമർത്തിയൊക്കെ പിടിക്കുമ്പോൾ അതിലുള്ള ആ ഒരു പ്രിന്റ് ഇളകിപ്പോ ആ സോൾഡറിങ് ആ സർക്യൂട്ട് ബോർഡിലെ കണക്ഷൻസ് ചിലപ്പം ഉരുകി പോകാനോ അല്ലെങ്കിൽ ഇളകി പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പൊ ഇവിടെ ഇപ്പൊ ശ്രമകരമായൊരു ജോലി നടക്കുകയാണ്. ഞാനത് കപ്പാസിറ്റർ ഇത്രയും ബുദ്ധിമുട്ടില്ല, അത് നമുക്ക് ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് വരുന്നൊരു ചെറിയ ഇത് മാത്രം അത് ഇളക്കിയെടുത്തു. അപ്പം കപ്പാസിറ്റർ നമ്മൾ ഡാമേജ് ആയ കപ്പാസിറ്റർ മാറ്റി. ഇനി ആ സ്ഥലത്ത് നമ്മൾ പുതിയ കപ്പാസിറ്റർ
നമ്മൾ ഈ പുതിയ കപ്പാസിറ്റർ വയ്ക്കുമ്പോൾ നമുക്കപ്പോൾ നമ്മളിപ്പോൾ ഡീസോൾഡറിങ് ചെയ്ത് ഇളക്കിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ ആ കപ്പാസിറ്റർ ഇളകി വന്നെങ്കിലും അതിൽ ചിലപ്പോൾ ഹോള് കറക്റ്റായിട്ട് വീണിട്ടുണ്ടാവില്ല. അപ്പോൾ ബാക്കി ഇരിക്കുന്ന ആ സോൾഡറും കൂടെ നമ്മൾ ഇളക്കി കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ അടുത്ത കമ്പോണന്റ് വെക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിലിരിക്കുന്ന ബാക്കിയുള്ള സോൾഡറും കൂടെ ഇതുപോലെ അങ്ങ് ഇളക്കി കളയുക. അതിനുശേഷം നമ്മുടെ ഇരിക്കുന്ന കപ്പാസിറ്റർ കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പൊളാരിറ്റി ഉണ്ട്, അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അത് കറക്റ്റായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പം കൃത്യമായിട്ട് പോസിറ്റീവ് വരുന്നത് പോസിറ്റീവ് സൈഡിലും നെഗറ്റീവ് വരുന്നത് നെഗറ്റീവ് സൈഡിലും തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പം അത് കംപ്ലീറ്റ് ആയിട്ടും ഇതൊക്കെ നീക്കി ഹോൾ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെഗറ്റീവ് സൈഡിൽ ഒരു മാർക്കിംഗ് ഉണ്ടാവും. അപ്പം അത് കറക്റ്റ് നെഗറ്റീവ് സൈഡ്. അപ്പം നമ്മൾ ബോർഡിൽ നെഗറ്റീവും പോസിറ്റീവും അറിയില്ല എന്നുണ്ടെങ്കിൽ പഴയ കപ്പാസിറ്റർ ഇളക്കുന്നതിന് മുമ്പായിട്ട് ആ ബോർഡിൽ മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഓൾറെഡി ആ സർക്യൂട്ട് നോക്കി കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ കുഴപ്പമില്ല. അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സർക്യൂട്ട് ബോർഡിൽ നെഗറ്റീവ് ഏതാന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് കപ്പാസിറ്റർ അടുത്ത് വെക്കാവും. കാരണം കപ്പാസിറ്റർ തിരിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. വലിയ ശബ്ദത്തോടുകൂടി തന്നെ അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കും അത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ നമ്മൾ ഇളക്കിയെടുത്ത് ഡീസോൾഡർ ചെയ്ത് കഴിഞ്ഞ് ഞാൻ അടുത്ത പുതിയ കപ്പാസിറ്റർ അതിലേക്ക് വയ്ക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മളൊന്ന് സോൾഡർ ചെയ്ത് യോജിപ്പിക്കുകയാണ്. നമ്മളത് സോൾഡർ ചെയ്ത് യോജിപ്പിച്ചു. ഇനി ആ ബാക്കിയിരിക്കുന്ന കപ്പാസിറ്ററിന്റെ ആ ലെഗ് പോർഷൻ കട്ട് ചെയ്ത് കളയുക. നല്ലൊരു വയർ സ്ട്രിപ്പർ ഉപയോഗിക്കുക. ഞാനിപ്പോൾ നോസ് വയർ വെച്ച് കട്ട് ചെയ്യാൻ നോക്കുന്നതാണ്. നല്ലൊരു വയർ സ്ട്രിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പം നമ്മുടെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞു. നമ്മൾ പഴയ കപ്പാസിറ്ററിനെ റിമൂവ് ചെയ്തു, പുതിയ കപ്പാസിറ്റർ നല്ല രീതിക്ക് യോജിപ്പിച്ചു. അപ്പോൾ ഇനി ഉള്ള അടുത്ത ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രിപ്പിനെ തിരിച്ച് എടുത്തതുപോലെ തന്നെ തിരിച്ച് ആ കവറിനകത്തേക്ക് കയറ്റുക എന്നുള്ളതാണ്. നമ്മളത് സ്ട്രിപ്പിനെ എടുത്തതുപോലെ തന്നെ തിരിച്ച് വെക്കുകയാണ്. നമ്മുടെ ആ പഴയ നൂല് അവിടെ തന്നെ ഉണ്ട്. ഞാനിത് വർക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നൂല് അഴിച്ച് മാറ്റിയായിരുന്നു. അപ്പോൾ അത് ആ വയറിലേക്ക് വീണ്ടും കെട്ടി വെച്ചതിന് ശേഷം അത് അകത്തേക്ക് കയറ്റുക. ഈ നൂല് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശകല ബുദ്ധിമുട്ടാണ്. അത് എടുക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷെ അത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും. ഈ നൂല് പരിപാടി കുറച്ച് എളുപ്പമാണ്, ഭയങ്കര ഈസി എന്ന് വിചാരിക്കണ്ട. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് അത് വലിച്ച് ആ ഹോളിൽ കൂടെ തന്നെ ഉള്ളിലേക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ തിരിച്ച് നമ്മൾ എങ്ങനെയാണോ ഊരിയത് അതുപോലെ തന്നെ തിരിച്ച് ആ കേസിലേക്ക് അതിനെ ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് നോക്കാം. എന്നിട്ട് അതിൽ നമ്മൾ ഇടേണ്ട ആ ലോക്കും കാര്യങ്ങളൊക്കെ ഇടാം. വയറിൽ നമ്മളൊരു ലോക്ക് ഉണ്ടായിരുന്നു, നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ സൈഡിലത്തെ കവർ ഇത് രണ്ടും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. നമ്മൾ പുതിയ കപ്പാസിറ്റർ ഇട്ടു. അത് അടിപൊളിയായിട്ട് തന്നെ പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള. അതായത് ഒരു കപ്പാസിറ്ററിന് കൂടി പോയ ഒരു 10 രൂപ 15 രൂപ വില വരും. അപ്പം 15 രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്യൂബ് ലൈറ്റ് ഇതുപോലെ വീണ്ടും പഴയതുപോലെ ശരിയായി. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക് സംബന്ധമായ വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ ഇനിയും വിടുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കും, ഞാനതിന് സാർ തരാം.